മനസ്സിലാകും എത്രത്തോളം അവർ സന്തോഷവാന്മാരാണ് എന്നുള്ളത്. പിന്നെ ഇത്രയ്ക്ക് സന്തോഷിക്കാൻ ഒന്നും അതിൽ തല്ലുന്നു, അടിക്കുന്നു, പൊളിച്ച് ഇടുന്നു, അതൊക്കെ ഓക്കെ ഗൈസ്. പിന്നെ ആ ഒരു ബോഡി ലാംഗ്വേജസും മറ്റുള്ളതും കണ്ടാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. അവർക്ക് വരുന്ന കമൻറ്റുകൾ ഞാൻ കുറേയൊക്കെ എടുത്ത് വായിച്ച് നോക്കി. അതിലും എനിക്ക് മനസ്സിലായത് ഇവർ ചെയ്തത് ഏറ്റവും വലിയൊരു പൊട്ടത്തരമാണിത്. ഇത്രത്തോളം മലയാളത്തിൽ ഫാൻസുകാരും മറ്റുള്ളതും ഉള്ളത് തന്നെ അവരുടെ ആ നെപ്പോളിയൻ വണ്ടിക്ക് മേലാണ് സ്നേഹം. പിന്നെ ഇവർ ആ വളർന്നു വന്നതും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ആലോചിച്ചിട്ടാണ് ഇവരുടെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. ഒരു സ്ക്രാപ്പായിട്ടുള്ള ഒരു വണ്ടിയെ ആ പൊളിക്കുന്ന രീതിയും മറ്റുള്ളതും എനിക്ക് കണ്ടപ്പോൾ പേഴ്സണലി വേദനപ്പെട്ടു. അതും നിങ്ങളുടെ ഒരു ആ ഇഷ്ടം കൊണ്ടാണ് വണ്ടി